വെൽക്കം ടു മഹിമാസ് കുക്കിംഗ് ക്ലാസ്. ഇന്നത്തെ വീഡിയോയിൽ ചിക്കൻ ഫിംഗേഴ്സിൻ്റെ റെസിപ്പി കാണാം. ഇന്ന് ചിക്കൻ ഫിംഗേഴ്സ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം ചിക്കൻ ഒന്ന് മാറിനേറ്റ് ചെയ്യണം. അതിനായിട്ട് കുറച്ച് വെളുത്തുള്ളി ആദ്യം ചാച്ചെടുക്കും. ഞാനൊരു 10 അല്ലി വെളുത്തുള്ളി എടുത്തേക്കുന്നത്, അത് ചാച്ചെടുക്കാം. ഒരു ബൗളിലേക്ക് ഇടാം. ഇതിലേക്ക് മാറിനേഷന് വേണ്ടിയിട്ട് ചില്ലി ഫ്ലേക്സ് 1/2 teaspoon, ഒരു 1/4 teaspoon ഉപ്പ്, കുരുമുളക് പൊടി 1/2 teaspoon, കാശ്മീരി മുളക് പൊടിയാണ് അതൊരു 1/2 teaspoon. ഇനി ഇതിലേക്ക് ഒരു ലൈം, ഒരു നാരങ്ങയുടെ നീര് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 tablespoon മല്ലിയിലയും കൂടെ ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ആ മല്ലിയില നന്നായിട്ടൊന്ന് ഞെരടണം. ആ ഉപ്പും കൂടെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഫ്ലേവർ ഇതിനകത്തേക്ക് അയക്കുള്ളൂ. ഇതിലേക്ക് ഒരു 2 teaspoon ഓയിൽ ചേർക്കാം. ഒലിവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഉപയോഗിക്കാം. ഈ ഒരു സമയത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുക, ഉപ്പോ എരിവോ ഒക്കെ കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. ഇതിലേക്ക് ചിക്കൻ, 400 gram ചിക്കനാണ്. അത് ഇതേപോലെ കട്ട് ചെയ്ത് സ്ട്രിപ്സ് ആയിട്ട് കട്ട് ചെയ്തെടുത്തേക്കുന്നത്, ചിക്കൻ ബ്രസ്റ്റ് ആണ് എടുത്തേക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം കവർ ചെയ്ത് ഫ്രിഡ്ജിൽ ഒരു 15 minutes മാറിനേറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അടുത്തായിട്ട് നമുക്ക് ഈ ചിക്കനെ കോട്ട് ചെയ്യാനായിട്ട് ഒരു ഫ്ലവറിൻ്റെ ഒരു മിക്സ്ചർ റെഡിയാക്കണം. അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് 1/2 cup മൈദയാണ്. അതിലേക്ക് 1/4 teaspoon നിറച്ച് ഉപ്പ് എടുക്കാം. 1/2 teaspoon കാശ്മീരി ചില്ലി പൗഡർ അല്ലെങ്കിൽ പാപ്രിക്ക പൗഡർ ഉപയോഗിക്കാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. നമ്മുടെ ഫ്ലവറിൻ്റെ മിക്സ്ചർ റെഡിയാണ്. ഈ മിക്സ്ചർ റെഡിയാണ്, മാറ്റി വെക്കാം. നമ്മൾ ഒരു ബൗളിൽ ഇതേപോലെ മൈദയുടെ മിക്സ്ചർ എടുത്തു. അടുത്ത ബൗളിൽ മുട്ട എടുക്കണം. 2 muttas. ലൈറ്റായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അടുത്ത ബൗളിൽ ബ്രെഡ് ക്രംസ് എടുക്കാം. ഞാൻ ഉപയോഗിക്കുന്നത് ജാപ്പനീസ് ബ്രെഡ് ക്രംസ് ആണ്, പാൻകോ ക്രംസ് എന്ന് പറയും. സാധാരണ ബ്രെഡ് ക്രംസ് ഉപയോഗിച്ചാലും മതി. അടുത്തായിട്ട് നമുക്ക് ഓരോ ചിക്കനും ഇതേപോലെ ഫ്ലവറിൽ കൂട്ട് ചെയ്യുക, അതിനുശേഷം മുട്ടയിൽ ഡിപ്പ് ചെയ്യുക, പിന്നെ ബ്രെഡ് ക്രംസിൽ കൂട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഓരോന്നും മുട്ടയിൽ ഡിപ്പ് ചെയ്യുക, അതിനുശേഷം ബ്രെഡ് ക്രംസിൽ കൊടുക്കുക.
ഈ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യാം. ചിക്കൻ ഫിംഗേഴ്സ് എല്ലാം നമ്മൾ ക്രംബ് കോട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. മുങ്ങിക്കിടന്ന് വേണം വറക്കാനായിട്ട്. ഡീപ്പ് ഫ്രൈ ആണല്ലോ, അപ്പം അതിന് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചെടുക്കാം. എണ്ണ ചൂടായി, ഓരോന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് എടുക്കാം. ആ ചിക്കൻ റെസ്റ്റ് ഉപയോഗിച്ചിരിക്കുന്നത് തന്നെ പെട്ടെന്ന് കുക്കാവും. നമ്മളൊരു മീഡിയം ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തേക്കുന്നത്. ബാക്കിയുള്ള ചിക്കൻ ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കൻ ഫിംഗേഴ്സ് എല്ലാം ഫ്രൈ ചെയ്തെടുത്തു. ഈ അളവെന്ന് പറഞ്ഞാൽ നമ്മൾ 400 ഗ്രാം ചിക്കൻ ബ്രസ്റ്റ് വെച്ചിട്ടാണ് ഈ ഒരു ക്വാണ്ടിറ്റി കിട്ടിയേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യുമ്പോൾ നമ്മൾ ക്രംബ് കോട്ട് ചെയ്ത ശേഷം ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം. സിപ്പ് ലോക്കിലോ അല്ലെങ്കിൽ എയർടൈറ്റ് കണ്ടെയ്നറിലോ ആക്കി ഫ്രീസ് ചെയ്തിട്ട് ആവശ്യാനുസരണം എടുത്ത് ഫ്രൈ ചെയ്യാവുന്നതാണ്. ഇതിനോട് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് ടൊമാറ്റോ സോസ് അല്ലെങ്കിൽ മയണൈസ് ആണ്. ഇതിൻ്റെ ടെക്സ്ചർ കണ്ടോ, നല്ല ക്രിസ്പിയാണ്, നല്ല മുരുമുരാന്നിരിക്കും. ഇതിൻ്റെ ടെക്സ്ചർ കാണിക്കാം, നല്ല പെർഫെക്റ്റ്ലി കുക്ക് ചിക്കന്. അപ്പോൾ ഒത്തിരി ഡ്രൈ ആകാതെ, എപ്പോഴും ചിക്കൻ ബ്രസ്റ്റൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും ഒത്തിരി ഡ്രൈ ആകാതെ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം ഓവർ കുക്ക് ആവാണ്ട് നല്ല പെർഫെക്റ്റ്ലി സോഫ്റ്റ് ആയിട്ട് ജ്യൂസി ആയിട്ട് കിട്ടും. ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ് മഹിമാസ് കുക്കിംഗ് ക്ലാസ്.